ഇനി നമ്മൾ ഇവിടുത്തെ വിളയും പണയും നമ്മൾ കാണാൻ പോവുകയാണ്. സോ ഇപ്പൊ ഇതാണ് നമ്മൾ നിൽക്കുന്ന വീട്. ആൻഡ് ഇവിടുന്ന് നമ്മൾ നേരെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. യെസ്, ഇവിടെ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ വീട്ടിലേക്ക് പോകും. അതെ, ഇവിടെ അപ്പൂപ്പനില്ലല്ലോ അല്ലേ? യെസ്, അതെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ആൻഡ് ഈ വഴി കൂടെയാണ് നമ്മൾ. പട്ടി ഉണ്ടോ അവിടെ? എവിടെ എവിടെ കിട്ടിയേക്കണേ? ഞാൻ പോണേ. പട്ടിയെ കാണാൻ ഗൈസ്. പട്ടിയെ ഞാൻ എൻ്റെ വ്ളോഗിൽ കൂടെ ഫേമസ് ആക്കി തരാം. എന്നെ കണ്ട പരക്കരുത്. പട്ടി എവിടെ? മാറി ആ ഫേമസ് ആയി എടാ. അങ്ങനെ യെസ്, നമ്മൾ ഇതാ പണിയിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ കാണാം, ഇതാണ് നമ്മുടെ ബെളിയർ എൻട്രൻസ് ഗൈസ്. ലെറ്റ്സ് ഗോ. ഞാൻ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാൻ വീഴും. സോ ഞാൻ സോ യെസ്, ഇതാണ് നമ്മുടെ വേള. ഇതിലെയാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അമ്മേ യെസ് ഗൈസ്, പേപ്പട്ടിയാ? എങ്ങോട്ടടാ കൊണ്ടുവന്നത്? പേപ്പട്ടിയൊന്നും ഇല്ല, പാമ്പൊക്കെ സൂക്ഷിച്ചാ മതി. ആ ചെറിയ പട്ടി, ചെറിയ പാമ്പ്, ചെറിയ അനാക്കൊണ്ട, ചെറിയ അത് തന്നെ. സൈക്കിളിൽ വരുന്നവർ സൂക്ഷിക്കുക, തിരിച്ച സൈക്കിൾ ആരും തലയിൽ ചുമന്നോണ്ട് പോവില്ല. അതെ ഗൈസ്, അതിസാഹസികമായ അഡ്വെഞ്ചറസിലൂടെയാണ് നമ്മൾ ഇതാ കടന്നു പോകുന്നത്. ചിലപ്പോൾ ഇവിടെ ഞണ്ട് കാണാൻ കഴിയുമെന്നാണ് ഇവർ പറയുന്നത്. കണ്ടോ? സോ ദിസ് ഈസ് ഹൗ ഇറ്റ് ഗോസ്. ഞാൻ ബാക്കിൽ നടന്നു കഴിഞ്ഞാൽ വീഴും. സോ ഇങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് നമുക്കിവിടെ ചാടിയൊക്കെ ഇറങ്ങണേ വേണമെങ്കിൽ ഈ സിമെന്റ് ഒക്കെ സിമെന്റ് ചാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ ഗൈസ്? വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചാൽ ആനിറങ്ങാം. നമ്മളിനി അടുത്ത ചാലിലേക്കാണ് പോകാൻ പോകുന്നത്. ഇവിടെ ഒരു കുഞ്ഞു ചാലുണ്ട്. സോ അഡ്വെഞ്ചറസ് ആയി നമ്മളിനി അത് ചാടി കിടക്കാൻ പോവുകയാണ്. കം, ഇനിയാണ് നമ്മൾ കുറച്ചുകൂടി അഡ്വെഞ്ചറസ് ആയിട്ട് പോകാൻ പോകുന്നത്. യെസ്, പണ്ടൊക്കെ ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു ഗൈസ്. പണ്ടൊക്കെ ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു ഗൈസ്. ഓ ഇതാ പാമ്പ് മീനാണ്. അത് എപ്പോഴും ഇതിലേ കിടക്കുള്ളൂ. മണലിൽ പിടിക്കാൻ പിടിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ നീർക്കോലി കാണാൻ കഴിയുന്നു. ഒരു തടിമാടം മീനുണ്ട്. ഗൈസ്, നമ്മൾ കാണാൻ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഒരു പിടിയില്ല. പക്ഷി ഇവിടെ നിങ്ങളിത് കാണുക, നിറയെ മീനാണ് ഇവിടെ. അങ്ങോട്ട് വീണാൽ ചേച്ചി ചിരിക്കുകയാണ്. ഫുഡ് കൊണ്ടുവന്നിരുന്നെങ്കിൽ എല്ലാരും വന്നേനെ. ഈ ചാല് കടന്ന് നമ്മൾ വരുന്ന സമയത്താണ് ഇനി അടുത്ത് കടക്കണമെങ്കിൽ അടുത്തത് ക്രോസ് ചെയ്യണം. കണ്ടു? ബേസിക്കലി ഇവിടെയൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. ഇപ്പം മഴയും ചെളിയൊക്കെ കൊണ്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഗൈസ്. ചാടിക്കോ. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി തെളിഞ്ഞ വെള്ളമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇറങ്ങി കുളിക്കാമായിരുന്നു ഗൈസ്. റബ്ബർ തോട്ടത്തിൽ കുറച്ചധികം നേരം വിശ്രമിച്ചതിന് ശേഷം നമ്മൾ അടുത്ത ഓപ്പോസിറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യാൻ പോവാണ്. വരൂ, പോകാം. സൈക്കിൾ വാലാസ് എല്ലാവരും മുന്നിലേ പോകൂ, പുറകിലേ വന്ന് ഇടിക്കരുത്, തോട്ടി കിടക്കരുത് ആരും. ഓക്കെ ഗൈസ്, നൗ നമുക്ക് പോകാം. അമ്മേ അമ്മേ
നമുക്ക് ഈ തോട്ടിൽ ഇറങ്ങിയാലോ? വേണ്ട, റിസ്ക് എടുക്കണ്ട. ഈ തെങ്ങിന്റെ കുഴിയെല്ലാം എടുത്തത് നന്ദു, ആനന്ദു, അപ്പൂപ്പനും ടീമും കൂടെയാണ്. പറയൂ ചിക്കു, എന്താണുള്ള കാര്യങ്ങൾ? എന്താണ്? അതെ, കണ്ടില്ല. അതെ, പറന്നു പോയിരിക്കുകയാണ്. പശുവുണ്ട്, പശുവിന്റെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. എത്ര പശുണ്ടോ അത്? അതെ ഗൈസ്, ഇവിടെ കുരുമുളകുകൾ നിൽക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ കുരുമുളകുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഗൈസ്. ഇവിടുത്തെ ഈ വാഴയുടെ കൊലകളാണ് നമ്മൾ കഴിക്കുന്നത് ഗൈസ്. കണ്ടോ വാഴക്കുല? കുല കാണാൻ കഴിയുന്നുണ്ടോ ഗൈസ്? യെസ്. അയ്യോ, കുല കുല, പഴക്കുല ഇവിടെ എല്ലാം വെട്ടിയിട്ടിരിക്കുകയാണ്. കണ്ണൻ ഇപ്പൊ വീണേനെ. ലോയോളായിട്ട് ഇപ്പൊ തോട്ടി കിടന്നേനെ. നിങ്ങൾ ഇവിടെ വന്നിട്ട് അരമണിക്കൂറായിരുന്നു. ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? മാപ്പ്. അയ്യോ, ഇനി സ്ട്രെയിറ്റ് റോഡാണോ? എന്നെ ആരെങ്കിലും ഇച്ചിരി സൈക്കിൾ കൊണ്ടുപോകോ? 2 മീറ്റർ. ഈ ഓടി ഞാൻ ബെൻസ്. നമ്മൾ തിരിച്ചു പോകുന്നു ഗൈസ്. അടുത്ത് വേറൊരു റൈഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ ചിക്കുവിനും കിട്ടിയ ഒരു വാഴത്തടയാണത്. യെസ്, നമ്മൾ അവസാനം കുളത്തിലേക്ക് എത്തുകയാണ്. ഇവിടെ അപ്പൂപ്പനുണ്ട്. കുളത്തിൽ നിറച്ച് വെള്ളമായതുകൊണ്ട് നമ്മളോടൊന്നും അങ്ങോട്ട് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ ഗൈസ്, അപ്പൂപ്പൻ അല്പനേരം നമ്മുടെ കൂടെ സംസാരിച്ചിട്ട് വീണ്ടും അപ്പൂപ്പൻ പണിയെടുക്കാൻ പോയി ഗൈസ്. നമ്മൾ ഒരു അഡ്വഞ്ചറസ് ട്രിപ്പിലാണ് പോകുന്നത് ഗൈസ്. അതെ, ലെഫ്റ്റിലോട്ട് പോയാൽ നമ്മൾ തോട്ടിൽ വീഴും, റൈറ്റിലേക്ക് പോയാൽ പണിയിൽ വീഴും. അയ്യോ, വന്നില്ല. പ്രോ റൈഡർ നന്ദുവിനൊപ്പം പ്രോ പാസഞ്ചർ ഗാഥ. ഫൈനലി ഈ സൈക്കിൾ ചവിട്ടി നമ്മൾ വന്നത് ഈ കുളം കാണാനാണ്. ആരും കുളത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, ഇവിടെ ഇരിക്കാം. പാമ്പ് വരുമോ എന്നറിയില്ല, എന്നാലും ഇരിക്കാം. നമ്മുടെ ചിക്കു ഫൈനലി എത്തിയിരിക്കുകയാണ്. അതെ മീനാ? നീന്തൽ കുളോ? അയ്യോ, അതാണിപ്പോ ഈ കുളത്തിലായേ. എടാ, ഒന്നും ചെയ്യില്ലടേ. അങ്ങനെ നമ്മൾ കുളമൊക്കെ സന്ദർശിച്ച് എല്ലാം കണ്ട് നമ്മൾ ഇനി തിരിച്ചു പോകാൻ പോവുകയാണ്. അതെ, ഇനി വീട്ടിലെത്തിയിട്ട് ഇനി എന്തുകൊണ്ട് പ്രാവല്ലേ, പ്രാവിനെയും കൂടെ കണ്ടിട്ട് ലെറ്റ്സ് ഗോ. അമ്മ കണ്ടോ ഗൈസ്, വീണ്ടും ഒരു പശു ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ബൈ ബൈ. ഓക്കെ ബൈ ബൈ. നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകും ഗൈസ്. അങ്ങനെ വെറും കൈയോടെ പോയി നമ്മളിപ്പോൾ വാഴത്തടിയുമായാണ് തിരിച്ചു വന്നിരിക്കുന്നത്. നമ്മൾ വീട്ടിലേക്ക് എൻ്റർ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ വീട്ടിലേക്ക് കയറാൻ പോവുകയാണ് ഗൈസ്. ഇല്ല ഗൈസ്, നമ്മൾ വീട്ടിലേക്കാണ് കയറാൻ പോകുന്നത്. അമ്മയെ വാഴ്ത്തടോ ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചതാ കയറുകയാണ് വീട്ടിലേക്ക്. അതെ, വെള്ളം കുടിച്ചിട്ട് വരാം. മുട്ട കണ്ടോ ഗൈസ്? നമുക്ക് പിടിക്കാം. അതിന് വേണ്ടി ചേട്ടൻ പേരൻസ് ടു ബി ഓൾ ദി ബെസ്റ്റ്. ആൻഡ് യെസ്, നമ്മൾ ഫൈനലി വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അതെ, ഇനി അല്പം അധികം നേരം വിശ്രമമാണ്. വാഴയല്ലല്ലോ, ഈ തെങ്ങിന്റെ എന്തായിരുന്നു പറഞ്ഞത്, 2 വർഷത്തിന് ശേഷം തോട്ടിലോട്ടും പണയിലോട്ടൊക്കെ ഇറങ്ങിയ എക്സൈറ്റ്മെന്റ്